നമുക്കിന്ന് നല്ല നാടൻ രീതിയിലൊരു ഇഞ്ചിക്കറി വെക്കാവേ. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനായിട്ട് ഇഞ്ചി നല്ലതുപോലെ വൃത്തിയാക്കി നൈസായി നരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി അതിലേക്ക് തട്ടി നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരാൻ കേട്ടോ. ഇഞ്ചിക്കറി വയ്ക്കുന്നത് സ്പെഷ്യലായി പറയാൻ ഒന്നും തന്നെ ഇല്ല. എന്നാലും പല വീട്ടിലും പല രീതിയിലായിരിക്കും ഇഞ്ചിക്കറി വെക്കുന്നത്. ഞാൻ വയ്ക്കുന്നത് ഈ രീതിയിലാണ് കേട്ടോ. ഇഞ്ചി കട്ട് ചെയ്ത് മിക്സിയിൽ നല്ല മഷി പോലെ അടിച്ചെടുത്ത് എന്നിട്ട് കടുക് താളിച്ച് അതിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ച് അവസാനം മസാല ചേർത്ത് എടുക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ കറി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ബ്രൗൺ കളറിലാകുമ്പോഴേക്കാണ് കോരി മാറ്റേണ്ടത് കേട്ടോ. ഏത് രീതിയിൽ ഇഞ്ചിക്കറി വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇഞ്ചി നല്ലതുപോലെ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറെടുത്ത് ആവശ്യത്തിന് പുളിയും പിന്നെ നമ്മൾ ഈ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഇഞ്ചി വറുത്തതിൻ്റെ ബാക്കി എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് കാരിമുളകും ചെറുതായി അരിഞ്ഞതും കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ചൂടാക്കി ഈ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഒഴിക്കാം. പിന്നെ കട്ടി കൂട്ടുന്നതും കട്ടി കുറയ്ക്കുന്നതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ്. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇഞ്ചിയിൽ മധുരം ഇത്തിരി നിൽക്കണം കേട്ടോ. മധുരം കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ശർക്കര ചേർക്കണുണ്ടേ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യമില്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കി കളയാം കേട്ടോ. അല്ലെങ്കിൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയിൽ ഈ അധികം വരുന്ന ഒരു ചവർപ്പ് അങ്ങ് മാറിക്കിട്ടും. നല്ലൊരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ മധുരം കുറച്ച് അതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറി തന്നെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ടാറ്റാ ബൈ ബൈ.